നമസ്കാരം, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പൊ നമ്മുടെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. കീപ് വാച്ചിങ്. അപ്പൊ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ലിക്വിഡ് സോപ്പ് ഡിസ്പെൻസർ ആട്ടോ. ഇതിന്റെ ഡിസൈൻ വന്നിട്ട് ഒരു പ്ലാസ്റ്റിക് ടൈപ്പാണ്, അതുപോലെ തന്നെ ഇതൊരു സ്ക്വയർ ഷേപ്പാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ബൗളിന് അടിപൊളി സെറ്റപ്പ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. എന്നനുസരിച്ച് നമുക്കതാ ഈ ഒരു അടി കാണുന്നില്ലേ, ഈ ഒരു ഭാഗത്താണ് നമ്മൾ ലിക്വിഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ വന്നിട്ടുള്ളത് ഈ ഒരു ബൗളിന് പമ്പിങ് മെക്കാനിസം ആട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിസ്പെൻസിങ് നോസലിനെ ഓരോ പമ്പിങ്ങിലും നമ്മുടെ ലിക്വിഡ് എന്ത് ചെയ്യും കൺട്രോൾ ചെയ്തിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഓവർ ലിക്വിഡൊന്നും ഇതിൽ നമുക്ക് എന്തെയില്ല, ചിലവായി പോകില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് ഏറ്റവും വളരെയേറെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ ഒരു ഹോൾസിലൂടെ നമുക്ക് നമ്മുടെ ലിക്വിഡ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിലോ നമുക്കിതാ ഈ ഒരു ഈ പമ്പയിൽ നിന്ന് ഈ ഒരു ഓപ്പൺ ഏരിയ ഇല്ലേ, ഇവിടെ എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ കുറച്ച് ലിക്വിഡ് വെച്ചെടുത്തിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് പോലെ ലിക്വിഡ് വെച്ചെടുത്തിട്ട് അതിലോട്ട് വാട്ടർ മിക്സ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിന് രണ്ട് മെത്തേഡുകൾ നമുക്ക് ഇതിൽ യൂസ് ചെയ്തെടുക്കാം. കാരണം നമുക്ക് ഇങ്ങനെ വേറെ ബോട്ടിലുണ്ടെങ്കിൽ അങ്ങനെ ഇതിലോട്ട് ഒഴിച്ചിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിക്കുക, അല്ലാന്നുണ്ടെങ്കിലും നമ്മൾ ഫസ്റ്റ് ഞാൻ കാണിച്ചില്ല അതുപോലും ചെയ്യാം കേട്ടോ. ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. ഇനി വന്നിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഷെൽ സ്റ്റാൻഡ് ബാസ്കറ്റിലൊക്കെ കേട്ടോ. ഇത് നല്ലൊരു ഹൈ ക്വാളിറ്റി പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ടാട്ടോ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കണ്ണ് ഏരിയയിലൊക്കെ നമുക്ക് പ്ലേറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ആ രണ്ട് ഹോളുള്ള ഭാഗത്ത് സ്പൂണ് കത്തി അതുപോലത്തെ ഉള്ളതൊക്കെ കേട്ടോ. നല്ല വെയിറ്റുള്ള കണ്ടെയ്നേഴ്സ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം ഇതിലിട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു റാക്കിൻ്റെ അടിയിൽ വരുന്ന ഒരു പ്ലേറ്റാണ് കേട്ടോ അത്. ഇത് വന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ ഈ ഒരു യു ഷേപ്പിൽ കാണുന്നത് നമുക്ക് ഈ പാത്രങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം കവർ ചെയ്ത് ലാസ്റ്റ് അതിങ്ങനെ ഇറ്റിറ്റ് ഇങ്ങനെ പോണല്ലോ, ആ ഒരു ഭാഗങ്ങളാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. ഇനി വന്നിട്ട് നമുക്കിതിൻ്റെ മെയിൻ ഫങ്ഷൻ എന്താ വെച്ചാൽ കിച്ചണിൽ സ്പേസ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഷേപ്പ് വന്നിട്ട് ഒരു റെക്റ്റാങ്കുലർ ഷേപ്പാട്ടോ. ഇത് ചെറിയ അടുക്കളയിലും വലിയ കിച്ചണിലൊക്കെ സ്പേസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. നമ്മൾ ഈ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കഴുകി നല്ല സൂക്ഷിച്ച് എടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. കിച്ചണിൽ നമുക്ക് വേണ്ടപ്പെട്ട രണ്ട് പ്രൊഡക്റ്റാണ് ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഇത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എന്നെ പ്ലേ മറക്കണ്ട. ബൈ ബൈ.